തീർച്ചയായിട്ടും നമ്മൾ ഇരിക്കുന്നത് മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ ആനപ്പുറത്തല്ല കുതിരപ്പുറത്തല്ല എന്ന് പറഞ്ഞു. കാളപ്പുറത്ത് രണ്ട് കാളക്കുട്ടന്മാർക്ക് ഒപ്പം ഇരിക്കാന്ന് പറഞ്ഞാൽ നിസ്സാരപ്പെട്ട കാര്യമില്ല. എന്തായാലും ശരി, കാണേണ്ട പലയിടങ്ങളും നമ്മുടെ നാട്ടിലുള്ളപ്പോ നമ്മൾ ആ പലയിടങ്ങളും കാണാതെ പോകുന്നു എന്നുള്ള സത്യമാണ്. ശരിക്കും വന്ദേ ഭാരത് എല്ലാം നമ്മുടെ നാട്ടിൽ വന്നതിന് ശേഷം വളരെ സ്പീഡിൽ നമ്മുടെ ചിന്തകളൊക്കെ മാറുന്നു. 3G കഴിഞ്ഞ്, 4G കഴിഞ്ഞ്, 5G കഴിഞ്ഞ് സ്പീഡ് പോരാ എന്ന് പറയുന്ന നമ്മുടെയൊക്കെ ഇടയില് താളവണ്ടിയുടെ സ്പീഡെങ്കിലും കാണിക്ക ഇഷ്ട എന്ന് പറയുന്നത് പോലെയുള്ള തീർച്ചയായിട്ടും. അപ്പൊ നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ പോവാണ്. കാണേണ്ട കാഴ്ചകളെ കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ ഇനി നമുക്ക് കാണണം എന്താണ് കാണേണ്ടത്. ആക്കുളവും വേളിയുമൊക്കെ വിനോദസഞ്ചാരികൾ തിരഞ്ഞെടുക്കുന്നത് ബ്രേക്ക് വാട്ടർ ടൂറിസത്തിന് വേണ്ടിയാണ്. എന്നാൽ സാഹസിക വിനോദസഞ്ചാരത്തിന് തിരുവനന്തപുരത്തും അവസരമൊരുക്കിക്കൊണ്ടാണ് ആക്കുളം അഡ്വഞ്ചർ പാർക്ക് ആരംഭിച്ചത്. ആകാശത്തു കൂടെയുള്ള സൈക്ലിംഗ്, സിപ് ലൈൻ, ബലൂൺ കാസിൽ, ബർമ ബ്രിഡ്ജ് തുടങ്ങി ഒരു ദിവസം മുഴുവൻ ആഘോഷിക്കാൻ വേണ്ടതെല്ലാം ആക്കുളത്തൊരുക്കിയിട്ടുണ്ട്. ഒരാൾ ഇതിനകത്ത് കയറുന്നതിന് പ്രവേശന ഫീസ് 30 രൂപ, കൊച്ചു പിള്ളേർക്ക് 20 രൂപ, അതായത് 5 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 20 രൂപ, വലിയവർക്കൊക്കെ 30 രൂപ. അതുകൂടാതെ സെപ്പറേറ്റ് ടിക്കറ്റ് ഇവിടെ ചെറിയൊരു റെയിനുണ്ട്, അതിൻ്റെ ഇതിനാണെങ്കിൽ കൊച്ചു പിള്ളേർക്ക് 50, വലിയവർക്ക് 80. പിന്നെ സ്വിമ്മിംഗ് പൂളുണ്ട്, കൊച്ചു പിള്ളേർക്ക് 50 ഒരു മണിക്കൂറിന്, വലിയവർക്ക് 100 രൂപ. എയർഫോഴ്സ് മ്യൂസിയവും കോക്ക്പിറ്റിൻ്റെ ചലിക്കുന്ന മാതൃകയും സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന തരത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരാഴ്ചയിലെ അവസാന ദിവസം ചെലവഴിക്കാനായി ഇവിടെ എത്തുന്നവരാണ് ഏറെയും. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള അവരുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള ഗെയിമുകളും അഡ്വഞ്ചർ ആക്ടിവിറ്റികളുമാണ് പ്രധാനമായും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതെന്റെ സെക്കൻഡ് ടൈമാണ് ഇവിടെ വരുന്നത്. എനിക്ക് ഇവിടുത്തെ ആർച്ചറി ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മളുടെ കയ്യിലെ സ്ട്രെങ്തും കൂട്ടും, നമ്മളുടെ ഉന്നവും എയിമും കൂടെ കുറച്ചും കൂട്ടും. എനിക്ക് ആർച്ചറി ഭയങ്കര ഇഷ്ടമാണ്, ഇമ്പ്രൂവ് ചെയ്യാനും എനിക്ക് ഹോപ്സ് ഉണ്ട്. ഇവിടുത്തെ ആർച്ചറി പ്രാക്ടീസ് നല്ലതാണ്, നല്ല ബോസുമാണ്, നന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, നല്ല എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ എല്ലാവരും ഇവിടെ വരണം. ഉയരത്തിലുള്ള ഗെയിമുകൾ വിശദീകരിച്ചു തരാൻ പ്രത്യേക ഗൈഡുകളെയും നിയമിച്ചിട്ടുണ്ട്. തട്ടുകളായി തയ്യാറാക്കിയ പാർക്കിന്റെ ഉയർന്ന ഭാഗത്തു നിന്നും നഗരത്തിന്റെ മുഴുവൻ കാഴ്ചകളും ആസ്വദിക്കാം. പാർക്കിന്റെ ഒരറ്റത്തെ ഉയർന്ന മുനമ്പിൽ നിന്നും മറ്റൊരറ്റത്തേക്ക് പ്രത്യേകം നിർമ്മിച്ച കയറിലൂടെയുള്ള സിപ് ലൈൻ യാത്രയാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികളെ ഏറ്റവും ആകർഷിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, അപ്പോൾ സിപ് ലൈൻ കണ്ടപ്പോൾ ട്രൈ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ കയറിയതാണ്. കൊള്ളാം, നല്ല ഇതാണ്. ഫസ്റ്റ് തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് വനത്തിന്റെ അനുഭൂതിയിൽ ഈ അഡ്വഞ്ചർ പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത്. സാഹസികത കൂടാതെ കുട്ടികൾക്കായുള്ള പല ഗെയിമുകളും ഗൺഷൂട്ടും അമ്പെയ്ത്തും മറ്റൊരാകർഷണമാണ്. ഇവിടെ വരുന്ന ആളുകൾ കൂടുതൽ അഡ്വഞ്ചറും കൂടുതലും ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഷൂട്ടിങ്ങും ആർച്ചറിയുമാണ്. ഷൂട്ടിങ്ങിനെ പറ്റി പറഞ്ഞു തരാം. ഷോൾഡറിൽ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഹോൾഡ് ചെയ്യുക, ഇത് വഴി കൂടെ അവിടെ നോക്കി അതുവഴി ബോൾഡെയിം ചെയ്യാം. കൊച്ചുകുട്ടികൾക്ക് പിസ്റ്റിലാണ് കൊടുക്കുന്നത്. 16 വയസ്സ് തൊട്ടാണ് നമ്മൾ ഈ വലിയ ഗണ്ണിൻ്റെത് കൊടുക്കുന്നത്, മറ്റത് പിസ്റ്റിലാണ് കൊച്ചുകുട്ടികൾ. വിശാലമായ നഗരത്തിൽ ബീച്ചുകൾ കൂടാതെ വിശ്രമിക്കാൻ തിരഞ്ഞെടുക്കാവുന്ന ഒരു സ്ഥലം കൂടിയാണ് ആക്കുളം അഡ്വഞ്ചർ പാർക്ക്. ലയം തുള്ളി തുളുമ്പുന്ന അമ്പലപ്പുഴയിലെ നാലമ്പലത്തിൽ നെയ്തിരി കത്തുന്ന കൽവിളക്കും ചാരി നിർധനൻ ഞാൻ മിഴിപ്പൂട്ടി നിന്നു. അഷ്ടപതി ലയം
തുള്ളി തുള്ളുമ്പുന്ന അമ്പലപ്പുഴയിലെ നാലമ്പലത്തിൽ നീ തിരി കത്തുന്ന കൽവിളക്കും ചാരി നിർധനൻ ഞാൻ മിഴിപ്പൂട്ടി നിന്നു ഹൃദയത്തിലൊരുകാത്ത ദാരിദ്ര്യ ദുഃഖമാം വെണ്ണയും കണ്ണീരാം പാൽക്കിണ്ണവും എം ജി രാധാകൃഷ്ണൻ ചേട്ടന് ഇണം പകർന്ന മനോഹരമായ ലളിത സംഗീത പരമ്പരയിൽപ്പെട്ട ഗാനമാണ് ഇത്. വളരെ മനോഹരം എന്ന പറഞ്ഞതിൽ സന്തോഷം. ഇത് രാധാകൃഷ്ണേട്ടന് ഈണം പകർന്ന് എം ജി ശ്രീകുമാരേട്ടനും കാവാലം ശ്രീകുമാരേട്ടനും ജി വേണുഗോപാൽ ചേട്ടനൊക്കെ പാടുന്ന കേട്ടുമ്പോൾ ആഹാ സ്വർഗമാണ് ശരിക്കും. വിരീതികൂട എന്ന മനോഹരമായ രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിരിക്കുന്നത്. പ്രണതോസ്മി ഗുരുവായൂർ പുരേശം എന്ന് പറയുന്നൊരു പാട്ട് കൂടാതെ ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുനാഥന്റെ മുന്നിൽ പാടുവതും രാഗങ്ങൾ തേടുവതും രാഗങ്ങൾ ദേവനു മനുരാഗിയാമമ്പലപ്രാവേ എന്ന മനോഹരമായ പാട്ട്. ഇതെല്ലാം തന്നെ ഒത്തുചേരുമ്പോഴാണ് തൂവാന തുമ്പിൾ എന്ന ചിത്രവും ഇങ്ങനെയുള്ള രാഗവും ഒക്കെ മനസ്സിലേക്ക് കയറി വരുന്നത്. ഇതല്ലേ ഒരു പാട്ടുകൊണ്ട് ഉദ്ദേശിച്ചത്? ഇതാണ് എന്റെ പ്രശ്നം. ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഒരു 1000 പാട്ട് ഇങ്ങനെ മനസ്സിലേക്ക് വരും. തീർച്ചയായിട്ടും പാട്ടും പറച്ചിലും. മലർച്ചെണ്ടിലോരോ മുട്ടും ഓരോ സ്വപ്നം അവയിൽ കാണാറാകും നീതോരോ മോഹം ഓരോ വർണ്ണം ആരാരോ പാടുവതാണി നീഹാരാർദ്രരാഗം അറിയാമോ പിറാക്കളെ ഇങ്ങനെ എൻ ജീവിതം പുതിയൊരു ലോകം ഇളം തെന്നർ മൂളുന്ന ഗാനം ഇളവെയിൽ പോലുള്ള സ്നേഹം കീനാക്കൾ കടം തന്ന ലോകം ഓണത്തിൻ്റെ ഓർമ്മ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയാൻ കുട്ടിക്കാലത്തെ ഓർമ്മ തന്നെയുള്ളത്. ഒരു സിംഗർ എന്നുള്ള നിലയ്ക്കും എപ്പോഴും അങ്ങനെ എന്താ പറയുക ഓണത്തിൻ്റെ സമയത്ത് ഞാൻ പൊതുവെ ഞാൻ ഇപ്പോഴാണ് ഈ ഒരു ഫീൽഡിലേക്ക് വന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മുഴുവനായിട്ടും വന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഒരു കഴിഞ്ഞ വർഷം വരെ എനിക്ക് തോന്നുന്നു എനിക്ക് അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യമാണ് അത്യാവശ്യം തിരക്ക് എന്ന് പറയാനുള്ളത്. അപ്പോൾ എപ്പോഴും പ്രിയപ്പെട്ടത് കുട്ടിക്കാലത്തെ ഓർമ്മ തന്നെയാണ്. എൻ്റെ സ്കൂളിലെ ഓണാഘോഷത്തിൻ്റെ പരിപാടികളും പിന്നെ പായസം തരും പിന്നെ ഏറ്റവും അതിനകത്തു നിന്നൊക്കെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് എന്ന് പറയണത് എൻ്റെ മുത്തശ്ശൻ എല്ലാ വർഷവും ഓണക്കോടി മേടിച്ചു തരുമായിരുന്നു. ഇപ്രാവശ്യം മുത്തശ്ശനില്ല, മുത്തശ്ശനില്ലാത്ത ഫസ്റ്റ് ഓണാണ്. അപ്പോൾ അത് ഭയങ്കര ഒരു മേജർ മിസ്സിംഗ് ആണ്. എല്ലാ വർഷവും ഇത്രയും വരെ ഞാൻ ജനിച്ച അന്ന് മുതൽ ഇതുവരെ എനിക്ക് കിട്ടിയിരുന്ന ഒരു പ്രിവിലേജ് ആ ഒരു ഇത് ഇപ്രാവശ്യം ഭയങ്കര മിസ്സിംഗ് ആണ്. അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടത് അത് തന്നെയാണ്, മുത്തശ്ശൻ്റെ കയ്യിൽ നിന്നൊരു ഓണക്കോടി മേടിക്കുക. അതും കുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് ഉടുപ്പോ അങ്ങനെയൊന്നും അല്ല തന്നിരുന്നത്, ഒരു ഓണത്തിൻ്റെ ഒരു മുണ്ട് അതാണ് എല്ലാവർക്കും തന്നിരുന്നത്. അത് ആണുങ്ങൾക്കും ആണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും സെയിം, അതിന് വ്യത്യാസമൊന്നുമില്ല, ആർക്കും അങ്ങനെ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഒന്നുമില്ല, എല്ലാവർക്കും ഒരു മുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര സ്പെഷ്യലായിരുന്നു. അതൊക്കെ ഇപ്പോഴാണ് ശരിക്കും അതിൻ്റെയൊക്കെ ഒരു വില നമുക്ക് മനസ്സിലാവണത്. അതൊക്കെയാണ് ഓണത്തിൻ്റെ ഓർമ്മ എന്ന് പറയുന്നത്. പിന്നെ പാട്ട് പാടാൻ തുടങ്ങിയപ്പോൾ പിന്നെ കുറേശ്ശൊക്കെ പ്രോഗ്രാംസൊക്കെ ആയി തുടങ്ങി. പക്ഷെ എന്നാലും ഈ പറഞ്ഞ പോലെ ഏറ്റവും തിരക്കുള്ളൊരു ഓണം എന്ന് പറയുന്നത് എനിക്ക് ഇപ്രാവശ്യത്തെ ഓണം തന്നെയാണ്. ഒരു ചാനലില് ഷൂട്ടിന് പോണു, പിറ്റേ ദിവസം റെക്കോർഡിങ്, അങ്ങനെയൊക്കെ എന്താ പറയുക ഞാൻ ആഗ്രഹിച്ചിരുന്ന രീതിയിലുള്ളൊരു തിരക്ക്, എന്താ പറയുക ഓണപ്പാച്ചിൽ എന്നൊക്കെ പറയില്ലേ, അത് അക്ഷരാർത്ഥത്തിൽ ഈ പ്രാവശ്യത്തെ ഓണമാണ് എനിക്ക് സ്പെഷ്യലായിട്ടുള്ളത്. പരതിറയെ പൊന്നളക്കും പൗർണമിരാവായി
പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി, പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി. പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി, നുരയിടുമലയിൽ നമുക്കു തുഴയാനമ്പിളി തോണി. തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. വീണ്ടും വരികയാണ്. ഇത്തവണ ചർച്ചയല്ല, രസകരമായ സംഭാഷണം മാത്രമാണ്. നമസ്തേ, നമസ്കാരം, എല്ലാവർക്കും ഓണാശംസകൾ. ഈ സുദിനത്തിൽ ഇന്ന് ഞങ്ങളോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്തെ പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവിയാണ്. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് അറബിക് ഭാഷയിലും സാഹിത്യത്തിലും PhD നേടിയ ഡോക്ടർ വി പി സുഹൈബ് മൗലവി മതസൗഹാർദ്ദത്തിന് വേണ്ടി അക്ഷീണം യത്നിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്തു. ഓണക്കാലമാണ്, ഓണത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയാ? ഓണം ആഘോഷിക്കാറുണ്ടോ? ഓണാഘോഷങ്ങളിലൊക്കെ പങ്കാളിത്തം വഹിക്കാറുണ്ട്. ഇവിടെ നഗരത്തിലൊക്കെ നമ്മുടെ ധാരാളം ഓണാഘോഷങ്ങൾ വരാറുണ്ടല്ലോ. അപ്പോൾ ആദ്യമായിട്ട് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയത്തിൽ നിന്നുള്ള ഓണാശംസകൾ നേരുകയാണ്. എത്ര ഓണാഘോഷങ്ങൾ പങ്കെടുത്തു ഇതിനകം? അല്ല, ഇപ്പോൾ ഇതിനകം എനിക്ക് തോന്നുന്നത് രണ്ടോ മൂന്നോ ഓണാഘോഷങ്ങളിൽ പങ്കെടുത്തു. ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓണാഘോഷമായിരുന്നല്ലോ ഇന്നലെ. ഇപ്പോൾ ഇന്ന് വൈകിട്ട് വേറൊരു ഓണാഘോഷം. അപ്പോൾ നമ്മൾ പങ്കെടുക്കുന്ന ഓണാഘോഷങ്ങൾ കേവല ആഘോഷം മാത്രമാവില്ല, അതിലൂടെ ആൾക്കാർക്ക് വല്ല കോൺട്രിബ്യൂഷനൊക്കെ ഉണ്ടാവുന്ന രീതിയിലുള്ള ആളുകൾ അവളെ ജനസേവനപരമായിട്ടുള്ള കാര്യങ്ങളും കൂടി അതിൽ വരുന്ന രീതിയിലുള്ള ആഘോഷങ്ങളിലാണ് മിക്കപ്പോഴും പങ്കെടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് വൈകിട്ട് അതുപോലെയുള്ള എന്താണ് ആളുകൾക്ക് കുറച്ച് കിറ്റൊക്കെ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഓണാഘോഷം ഇന്ന് വൈകിട്ടുണ്ട്. അത് ബാലരാമപുരം ഭാഗത്താണ്. അപ്പോൾ ഇങ്ങനെ വിവിധ ഓണാഘോഷങ്ങൾ അതിലൊക്കെ പങ്കാളിത്തം വഹിക്കാറുണ്ട്. ഓണം മഹത്തായ ഒരു സന്ദേശമാണ് നൽകുന്നത് അല്ലേ? തീർച്ചയായും. ഇമാമിൻ്റെ കാഴ്ചപ്പാടിൽ ആ സന്ദേശം നമ്മൾ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നുണ്ടോ? നമ്മളത് ഉൾക്കൊള്ളണം. മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നാണല്ലോ ഇപ്പോൾ നമ്മൾ ആ ഒരു ഓണത്തെക്കുറിച്ചുള്ള നമ്മുടെ ഒരു ബാല്യകാല ഓർമ്മ എന്ന് പറയുന്ന ആ പാട്ടാണല്ലോ. മനുഷ്യരെല്ലാവരും ഒരുപോലെ സമത്വത്തിലും പരസ്പര സ്നേഹത്തിലും സൗഹൃദത്തിലുമൊക്കെ ജീവിക്കുന്ന ഒരു കാലത്തെയാണ് ഓണം ദീർഘദർശനം ചെയ്യുന്നത്. അപ്പോൾ സമ്പൂർണമായ സമത്വം അതിലധിഷ്ഠിതമായിട്ടുള്ള ഒരു കാലം വരുമോ എന്ന് ചോദിച്ചാൽ അത് ഒരു പക്ഷേ ഒരു സ്വപ്നം മാത്രമായിരിക്കും. പക്ഷേ അതിലേക്കുള്ള ഒരു പ്രയാണത്തിലിടക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഏറ്റവും ഉയർന്ന ഒരു അവസ്ഥയിൽ എത്തിപ്പെടാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരർത്ഥത്തിൽ എല്ലാവരും ഒരുമയിൽ പരസ്പര വിദ്വേഷമില്ലാതെ പരസ്പരം ഒരു നിലക്കും വെറുപ്പോ അതല്ലെങ്കിൽ ഐത്തമോ ഇല്ലാതെ ജീവിക്കുന്ന എല്ലാവരും പരസ്പരം സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും ജീവിക്കുന്ന അതോടൊപ്പം തന്നെ എല്ലാവരും സുഭിക്ഷതയിലും ജീവിക്കുന്ന ഒരു വലിയ കൺസെപ്റ്റ് യഥാർത്ഥത്തിൽ ഓണത്തിലടങ്ങിയിരിക്കുന്നു. ആ കൺസെപ്റ്റിലേക്കുള്ള പ്രയാണം നമ്മൾ നടത്തണമെന്നാണ് യഥാർത്ഥത്തിൽ അത് പറയാതെ പറയുന്ന വലിയൊരു സന്ദേശം എന്ന് പറയുന്നത്. പൂർണ്ണമായിട്ടും നമ്മുടെ നാട് ആ ഒരു അർത്ഥത്തിലാണ് എന്നൊന്നും നമുക്ക് പറയുക സാധ്യമല്ല. പക്ഷേ നമ്മൾ ആ ഒരു അർത്ഥത്തിലേക്കുള്ള പ്രയാണം, ആ പ്രയാണത്തിനിടയ്ക്ക് നമുക്ക് പലതും നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. വർത്തമാനകാലത്ത് ഈ പറഞ്ഞ ഒരുമയും അതുപോലെ സ്നേഹ സാഹോദര്യങ്ങൾ ഇതൊക്കെ നഷ്ടപ്പെടുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അല്ല, ഒരുമ നഷ്ടപ്പെടുന്നു എന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു കേരളത്തിൻ്റെയൊക്കെ ഗ്രാമങ്ങളിലേക്ക് ചെന്നാൽ നമുക്കത് അങ്ങനെ ഒരുമ നഷ്ടപ്പെടുന്നതായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പം ഞാനെൻ്റെ വീട് മലപ്പുറം ജില്ലയിൽ അരക്കുറമ്പ് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്, ഒരു ചെറിയ ഗ്രാമം. അപ്പോൾ അവിടെയൊന്നും സത്യം പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്നൊക്കെയാണല്ലോ നമ്മുടെയൊക്കെ ജീവിതം തുടങ്ങുന്നത്. എല്ലാ മതവിഭാഗങ്ങളും മുസ്ലിങ്ങളാണ്, മലപ്പുറം ജില്ലയാകുമ്പോൾ കൂടുതൽ മുസ്ലിങ്ങളാണ്, ബാക്കിയുള്ള എല്ലാ മതവിഭാഗങ്ങളും നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തുണ്ട്. പക്ഷേ അവിടെ
ആ പ്രദേശത്തോ അതല്ലെങ്കിൽ അതുപോലെയുള്ള നമ്മുടെ നാടിൻ്റെ ഗ്രാമങ്ങളിലോ ഒന്നും യാതൊരു അർത്ഥത്തിലുള്ള ഈ പറയുന്ന രീതിയിലുള്ള വിദ്വേഷമോ ആളുകൾക്കിടയിലുള്ള ഒരു അകൽച്ചയോ ഒന്നുമില്ല. അത് നമുക്ക് വെറുതെ ഒരു നമ്മൾ എവിടെ നിന്നൊക്കെയുള്ള വാർത്ത കേട്ടുകൊണ്ട് വിദൂര ദിക്കുകളിൽ നിന്നുള്ള വാർത്ത കേട്ടുകൊണ്ട് നമ്മൾ ആളുകൾക്കിടയിൽ അകൽച്ച ഉണ്ട് നമുക്ക് തോന്നുകയാണ്. ഇപ്പോഴും സത്യം പറഞ്ഞാൽ നമ്മുടെ മലയാളികൾ നല്ല പരസ്പര സ്നേഹത്തിൽ തന്നെയാണ് കഴിഞ്ഞു കൂടുന്നത്. ഇപ്പോൾ ഓണം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരത്ത് വന്നതിൻ്റെ ശേഷം കേൾക്കാൻ തുടങ്ങിയ ഒരു അതല്ലെങ്കിൽ പങ്കാളിത്തം വഹിക്കാൻ തുടങ്ങിയ ഒരു ആഘോഷമൊന്നുമല്ലല്ലോ. ഓണായി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഓണായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ പായസം കൊണ്ടുവരുന്ന ആളുകൾ അതൊക്കെ ഉണ്ട്. അവരുടേതായിട്ടുള്ള മധുരവും അവരുടേതായിട്ടുള്ള വിഭവങ്ങളും ഒക്കെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ആളുകൾ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ മാത്രമല്ല മൊത്തത്തിൽ എല്ലാ പ്രദേശങ്ങളിലും ഇപ്പം കേരളത്തിൻ്റെയൊക്കെ ഗ്രാമങ്ങളിൽ ആ സ്നേഹവും സൗഹൃദവും നഗരങ്ങളിൽ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ജീവിതമാണല്ലോ. അപ്പോൾ ഗ്രാമങ്ങളിൽ ആ ഒരു സ്നേഹവും സൗഹൃദവും ആ പരസ്പരമുള്ള ഒരു സഹകരണവും ഒക്കെ എന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഒരു ഒരു വീട്ടിലൊരു കല്യാണം വന്നു കഴിഞ്ഞാൽ അതല്ലെങ്കിൽ എന്താണ് ഒരു വീട്ടിലൊരു വിരുന്നേരൻ ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയല്ലേ പറയുന്നത്. പഴയ കാലത്ത് നമ്മുടെ വീട്ടിൽ പാത്രങ്ങൾ തികയില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമ്മളെ അയൽ വീട്ടിലെ പാത്രമാണല്ലോ കൊണ്ടുവരുന്നത്. അപ്പോൾ അയൽ വീട് എന്ന് പറയുന്നത് അതൊരു ഇപ്പം ഒരു മുസ്ലിം വീടാണ്, എൻ്റെ വീട് ഒരു മുസ്ലിം വീടാണ്. പക്ഷേ അയൽ വീട് മുസ്ലിം വീടായിക്കൊള്ളണം എന്നില്ല. അയൽ വീട്ടിലെ സഹോദര സമുദായങ്ങളുടെ അവരുടെ വീടുകളിൽ നിന്നും അവർ നമ്മുടെ വീടുകളിൽ നിന്നും അവർക്ക് ആവശ്യമുള്ളത് കൊണ്ടുപോകും. അതുപോലെ ഒരു കല്യാണം വരാമെന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഒരു കല്യാണം വരുമ്പോൾ ആളുകൾക്ക് നല്ലൊരു വസ്ത്രമൊക്കെ എടുത്തപ്പോൾ പഴയകാലം എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം ഒരു എല്ലാവർക്കും എപ്പോഴൊന്നും പുതുവസ്ത്രങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല സാരി എടുക്കണം എന്ന്, അവർക്ക് കല്യാണങ്ങൾ ഇടക്കിടക്ക് വരും. അപ്പോൾ എല്ലാ കല്യാണത്തിനും സാരി എടുക്കാൻ അവർക്ക് കഴിയില്ലല്ലോ, അതല്ലെങ്കിൽ പുതിയ വസ്ത്രങ്ങൾ എടുക്കാൻ. അപ്പോൾ അവർ സഹോദര വീട്ടിൽ അയൽ വീട്ടിൽ പോയിട്ട് ഒരു വസ്ത്രം കടം വാങ്ങിയിട്ടാണല്ലോ പോകുന്നത്. അതേമാതിരി ആഭരണങ്ങൾ ആഭരണങ്ങളില്ലാത്ത ആൾക്കാർ അത് അതാണ് അതിപ്പോഴും ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ കുറച്ചൊക്കെ പൈസ ഉള്ളത് കൊണ്ട് അത്രക്കും അങ്ങോട്ട് മറ്റുള്ളവരെ മറ്റുള്ള വീടുകളിലേക്ക് പോകുന്നുണ്ടാവില്ല. എന്നാൽ പോലും നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ ഇപ്പോഴും ചെറിയ രീതിയിലൊക്കെ അത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഒരു സ്നേഹം ഇപ്പോഴും നമ്മളുണ്ട്, അതില്ലാന്ന് നമ്മൾ പറയരുത്. ഓണം പോലുള്ള ആഘോഷങ്ങൾ ഇപ്പം കേരളത്തിലുള്ളവരെക്കാൾ അതിൻ്റെ ചിട്ടവട്ടങ്ങളോടുകൂടി ആഘോഷിക്കുന്ന എനിക്ക് തോന്നുന്നു വിദേശത്തുള്ളവരല്ലേ. ഗൃഹാതുരത്വം അവരെയാണ് വല്ലാതെ അലട്ടുന്നത്. തീർച്ചയായും ഓണം ഇപ്പോൾ ഞാനൊരു നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു 10 കൊല്ലം മുമ്പ് ഞാനും പ്രവാസ ജീവിതം നയിച്ചിട്ടുണ്ട്. ഞാൻ ഗൾഫിൽ ഖത്തർ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ടുണ്ട് ഒരു 5 വർഷത്തോളം. അപ്പോൾ നമ്മൾ ഈ കമ്പ്യൂട്ടറൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ചില മലയാളികളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പോയിരുന്നു. അപ്പോൾ അവിടെയാണ് അവരുടെ ഈ ഓണാഘോഷത്തിൻ്റെ പൊലിമ കാര്യമായിട്ട് ഈ മലയാളികൾക്കിടയിൽ വളരെ സന്തോഷത്തോ ഇവിടത്തേക്കായും കൂടുതൽ പൊലിമയിൽ മലയാളികൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഈ ഓണാഘോഷിക്കുന്നുണ്ട്. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നുണ്ട്. അവർക്ക് സത്യം പറഞ്ഞാൽ അവർക്ക് ഒരു ഒരു നാടിൻ്റെ ഒരു അവസ്ഥയിലേക്ക് ഈ പ്രവാസത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ ഈ ആഘോഷത്തെ കാര്യമായിട്ട് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഈ ഓണ വിഭവങ്ങളിൽ ഏറ്റവും ഇഷ്ടേതാ? ഓണവിഭവങ്ങളിൽ പായസം തന്നെ. എല്ലാ പായസവും ഇഷ്ടമാണ്. ഞാനൊരു പ്രമേഹ രോഗിയാണ്. അത് ഇതുപോലെയുള്ള പായസങ്ങളോടും അതുപോലെ തന്നെ മധുര വിഭവങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടുണ്ടായ ഒരു സംഭവമാണ്. ഓണവിഭവങ്ങൾ എന്ന് പറഞ്ഞാല് ഓണവിഭവങ്ങൾ യഥാർത്ഥത്തിൽ അത് ഇഷ്ടമല്ലാത്ത ആൾക്കാർ കുറവായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ഓണത്തിൻ്റെ സദ്യക്ക് പോകുമ്പോൾ നമുക്ക് കാര്യമായിട്ടുള്ള നമ്മൾ പ്രതീക്ഷ ഭക്ഷണം കഴിക്കുക എന്നുള്ളതല്ല, ഈ പായസം ഈ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഈ പായസങ്ങൾ കുടിക്കുക എന്നുള്ളതാണ്. ഓണപ്പാട്ടുകൾ ഇപ്പോൾ ചലച്ചിത്രകാരങ്ങളുണ്ട് ഒരുപാട്, അല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ ഈ നമ്മുടെ കവികൾ എഴുതിയ കവിതകളുണ്ട് മനസ്സിൽ അങ്ങനെ തങ്ങി നിൽക്കുന്ന വരികളെ. അല്ല, എനിക്ക് ഈ സ്കൂളിൽ നിന്ന് പഠിച്ച ഈ മാവേലിയുടെ പാട്ടൊക്കെ തന്നെയുള്ള ആകെ ഓർമ്മ. ഓണപ്പാട്ട് പിന്നെ ഞാൻ അങ്ങനെ ഒരു കലാസ്വാദകനൊന്നും അല്ല. നമ്മളുടെ ഈ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ കാര്യമായിട്ട് നമ്മളുടെ മേഖല എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിങ്ങനെ ഈ രീതിയിൽ
ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളിവിടെ ഒരുപാട് കാര്യങ്ങളെ ഇപ്പോൾ ഈ ഓണാഘോഷം എന്നല്ല ഏത് ആഘോഷങ്ങളും അനുബന്ധിച്ചിട്ട് നമ്മൾ ഒരു അത്തരം സൗഹൃദങ്ങൾക്ക് വേണ്ടിയിട്ട് കൂട്ടായ്മകൾ നേരത്തെ തന്നെ ഇവിടെ ഉണ്ട്. ഇവിടെ തിരുവനന്തപുരത്ത് പറയുകയാണെങ്കിൽ ശാന്തി സമിതി പറഞ്ഞിട്ടൊരു കൂട്ടായ്മ ഉണ്ട്. അത് നമ്മുടെ സുഗതകുമാരി ടീച്ചറുടെയൊക്കെ നേതൃത്വത്തിൽ കുറേ മുമ്പ് ഞാനൊക്കെ പാളയത്ത് വരുന്നതിൻ്റെ മുമ്പ് തന്നെ രൂപപ്പെടുത്തിയ ഒരു കൂട്ടായ്മയാണ് ശാന്തി സമിതി എന്ന് പറയുന്ന കൂട്ടായ്മ. സുസൈപ്പ കെമ്പിതാവ് അതേമാതിരി സുഗതകുമാരി ടീച്ചർ അവരൊക്കെയാണ് അതിൻ്റെ കാര്യപ്പെട്ട രക്ഷാധികാരികളായിട്ടുണ്ടായിരുന്നത്. അത് കാര്യമായിട്ട് അതുകൊണ്ടുള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് എന്തെങ്കിലും ആളുകൾക്കിടയിൽ നിങ്ങൾ പറഞ്ഞ രീതിയിലുള്ള വല്ല സ്വരച്ചേർച്ചകളോ അതല്ലെങ്കിൽ സമുദായങ്ങൾക്കിടയിൽ പ്രയാസങ്ങളോ അതൊന്നും ഉണ്ടാവാതിരിക്കാനാണ് ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നത്. വല്ലതും ഉണ്ടായിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇടപെടുന്ന രീതിയിൽ ആ ഒരു അർത്ഥത്തിൽ എന്താണ് സമൂഹത്തിൽ ശാന്തി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ടീച്ചറൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് എല്ലാ എന്താണ് ഈ ശാന്തി സമിതിയുടെ നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആഘോഷങ്ങൾ ഈ ഓണമൊക്കെ വളരെ വളരെ ഉഷാറായിട്ടുള്ള രീതിയിൽ തന്നെ അവരുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചിരുന്നു. അതുപോലെ തന്നെ ക്രിസ്മസ് എല്ലാം പെരുന്നാൾ ഇഫ്താറ് എല്ലാ കാര്യങ്ങളും അപ്പം ഈ ഒരുമിച്ചുള്ള ആഘോഷം ഇപ്പോൾ ഈ ആഘോഷങ്ങൾക്കൊക്കെ എല്ലാ ആഘോഷങ്ങളുടേത് നോക്കിയാണെങ്കിലും അതിനൊക്കെ ബാക്കിലൊരു വിശ്വാസപരമായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ ഓരോ ആഘോഷങ്ങളും സത്യം പറഞ്ഞാൽ എല്ലാവരുടെ ആഘോഷങ്ങളായിട്ടാണ് മാറുന്നത്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ പെരുന്നാളിൽ അതൊരു ഇസ്ലാമിക വിശ്വാസപ്രകാരമുള്ള അടിസ്ഥാനപരമായിട്ടൊരു ഇസ്ലാമിക വിശ്വാസപ്രകാരമുള്ള ഒരു ആഘോഷമാണ്. എങ്കിൽ പോലും പെരുന്നാളായി കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലേക്ക് സഹോദര സമുദായങ്ങൾ വരുന്നു, അതുപോലെ തന്നെ നമ്മുടെ വിഭവങ്ങൾ നമ്മൾ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നു, അതുപോലെ തന്നെ ഓണം വിഭവങ്ങൾ പറഞ്ഞതുപോലെ നമ്മുടെ വീടുകളിൽ വരുന്നു, നമ്മൾ അവരുടെ വീടുകളിലേക്ക് വിരുന്നുകാരായിട്ട് ചെല്ലുന്നു. ക്രൈസ്തവ സഹോദരന്മാർ ഇപ്പോൾ ക്രിസ്മസൊക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് എന്താണ് ചർച്ചുകളൊക്കെ സന്ദർശിക്കാറുണ്ട് ഈ അവരുടെ ക്രിസ്മസ് പരിപാടികളിൽ. അതുപോലെ ക്രൈസ്തവ സഹോദരന്മാർ അവരുടെ വീടുകളിലേക്ക് ക്രിസ്മസ് സദ്യ ക്രിസ്മസ് വിഭവങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ഷണിക്കാറുണ്ട്. അപ്പം ഇതിലൂടെയൊക്കെ ഈ ആഘോഷത്തിലൂടെ നമ്മുടെ നാട്ടിൽ ആ സൗഹൃദം അങ്ങനെ നിലനിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളൊരിക്കലും തന്നെ എന്താണ് ഈ ആഘോഷങ്ങൾ അതിൻ്റെ ഒരു പൊലിമയെയും അതിലൊരു ദൂരത്തിലേക്ക് പോകാൻ പാടില്ല, ഒരു ദൂരത്തിലേക്കും ദുർഭയത്തിലേക്കും പോവാത്ത രീതിയിൽ നമുക്ക് ലളിതമായി അതിനെ നമ്മുടെ ഒരു സൗഹാർദ്ദവും നമ്മുടെ ഒരു പരസ്പര സ്നേഹവും ഒക്കെ ശക്തിപ്പെടുത്തുന്ന രീതിയിൽ ആഘോഷങ്ങളുടെ പൊലിമ നമ്മൾ വർദ്ധിപ്പിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പം കൂടുതൽ കൂടുതൽ ഒരുമിക്കാനുള്ള വേദികൾ അല്ലേ തീർച്ചയായും ഓണവും പെരുന്നാളും പോലുള്ള ഉത്സവങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി തരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈശ്വരനോട് പ്രാർത്ഥിക്കാം. തീർച്ചയായും. വളരെയധികം നന്ദി ഒരിക്കൽ കൂടി ഇമാമിന്. ജനൻ ടി വിയുടെ ഓണാശംസകൾ. നന്ദി, സന്തോഷം.